ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വധശിക്ഷ വിധിച്ചതിന് ശേഷം ജഡ്ജിമാർ പേനയോടെ നിബ് കുത്തി കൊടുക്കുക എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മളിൽ പലർക്കും അതിൻ്റെ ശരിയായ കാരണം അറിയില്ല. നമ്മളിപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വിധി പ്രസ്താവിച്ചതിന് ശേഷം ഈ ദൃശ്യം നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. എന്നാൽ അത് എന്താ പറയുക, അത് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലും അത് തന്നെയാണ് ജഡ്ജിമാർ ചെയ്യുന്നത്. കാരണം കുറ്റവാളിക്ക് കഴിമരം വിധിച്ച ശേഷം ആ പേനയുടെ നിബ് പിന്നീട് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ കുത്തി പിടിച്ച് കളയുന്നു. അതിനൊരു പ്രത്യേക ഒരു കാരണം കൂടി ഉണ്ട് അതങ്ങനെ നിബ് കുത്തി പിടിച്ച് കളയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമാവലിയിൽ അത്തരം പരാമർശങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ അങ്ങനെ പേനയുടെ നിബ് കുത്തി പിടിച്ച് കളയണം എന്നുള്ളൊരു പരാമർശങ്ങളോ കാര്യങ്ങളൊന്നുമില്ല നമ്മുടെ നിയമാവലിയിൽ. എന്നാലും വധശിക്ഷ ശരിക്കും പറഞ്ഞാൽ ഒരു കുറ്റവാളിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്, ഏറ്റവും വലിയ ശിക്ഷയാണ് വധശിക്ഷ. അതോടുകൂടി ആ വ്യക്തി ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാവും. ഒരു മനുഷ്യജീവൻ ആ ഒരു പേനയുടെ തുമ്പിൽ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ പേന ഉപയോഗിക്കരുതെന്നും അതുപോലെ മറ്റൊരു കുറ്റവാളി ഉണ്ടാവാതിരിക്കട്ടെ എന്നും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ജഡ്ജിമാർ ഈ വധശിക്ഷയ്ക്ക് വിധിച്ചതിന് ശേഷം അവരുടെ പേനയുടെ നിബ് വീണ്ടും മറ്റൊരു വിധി എഴുതാൻ സാധിക്കാത്ത രീതിയിൽ കുത്തിവെച്ചുകളയുന്നത്. പിന്നെ കൊടിയ അപരാധം ചെയ്യുന്നു കുറ്റവാളിക്കാണ് വധശിക്ഷ അറിയാലോ നമുക്ക്. അത് മാറ്റാനും സാധ്യമാവില്ല. വ്യക്തി ഇല്ലാതാവുന്നതോടുകൂടി ഡെത്ത് എന്ന് എഴുതിയ പേന ഇല്ലാതാവുമെന്നാണ് വസ്തുത. വസ്തുത എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും സത്യം. ഇനി ഒരിക്കലും ആ ഒരു പേന കൊണ്ട്, ആ പേന കൊണ്ട് അല്ലെങ്കിൽ ആ തൂലിക കൊണ്ട് മറ്റൊരാളുടെ വധശിക്ഷയ്ക്ക് ഉത്തരവ് എഴുതരുത് എന്നുള്ള ഇതുകൊണ്ട് മാത്രമാണ് അവർ അത് ചെയ്യുന്നത്. പിന്നെ ഇത് കുറ്റബോധമോ പ്രായശ്ചിത്തമോ ഒക്കെ ആകാമെങ്കിലും പിന്നെ എല്ലാവർക്കും ജഡ്ജിമാരാണല്ലോ, അവർക്കും താല്പര്യമായി വധശിക്ഷ വിധിക്കാൻ പാടില്ല എന്നാണ്. എന്നാലും മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഒരു വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടി വരുന്നത്. മാത്രമല്ല ശിക്ഷ വിധിച്ച നിബ് കുത്തി ഒടിച്ച് കഴിയുന്നതോടുകൂടി ആ ശിക്ഷ പിന്നീട് അതേ ജഡ്ജിക്ക് പോലും തീർത്താനോ ഒഴിവാക്കാനോ കഴിയില്ല എന്നതാണ് ഇപ്പോൾ എല്ലാവരും നമ്മുടെ നിയമലോകം പറയുന്നത്. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു എന്തുകൊണ്ടാണ് വധശിക്ഷയ്ക്ക് വിധിച്ചതിന് ശേഷം ജഡ്ജിമാർ അവരുടെ പേനയുടെ നിബ് കുത്തി ഒടിച്ച് കളയുന്നതെന്ന്. ഓക്കെ, ഇന്നത്തെ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകളായിട്ട് അറിയിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം.